മകളുടെ വിവാഹത്തലേന്ന് അമ്മ അവളുടെ കയ്യിൽ ഒരു പാസ്ബുക്ക് നൽകിയിട്ട് പറഞ്ഞു, ഇതെന്തിനാണെന്നറിയോ? ഇത് നിന്റെ വിവാഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഞാൻ ആരംഭിച്ചൊരു അക്കൗണ്ടാണത്. നിന്റെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിലൊരു തുക നീ നിക്ഷേപിക്കണം. പാസ്ബുക്കിൻ്റെ ഈ മറുപുറത്തുണ്ടല്ലോ, അത് എന്തിനാണോ നിക്ഷേപിച്ചത് അതും കൂടി ഇതിൽ കുറിച്ച് വെക്കണം. മകൾക്ക് അമ്മ നൽകിയ വ്യത്യസ്തമായ വിവാഹ സമ്മാനം മകള് വളരെ സന്തോഷത്തോടു കൂടിയായി സ്വീകരിച്ചു. അവളത് തുറന്നു നോക്കിയപ്പോൾ 1000 രൂപ അമ്മ നിക്ഷേപിച്ചിട്ടുണ്ട്. മറുപുറത്ത് വിവാഹത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്ന് എഴുതിയിട്ടുമുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. 3 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം രാവിലെ മകൾ അമ്മയ്ക്ക് ഫോൺ ചെയ്തു. തങ്ങൾ പിരിയാൻ തീരുമാനിച്ച വിവരം അറിയിച്ചു. എന്താണ് കാരണമെന്ന് അമ്മ ചോദിച്ചപ്പോൾ, ഇങ്ങനെ ഒരാളുടെ കൂടെ ഇത്രയും കാലം ഞാൻ എങ്ങനെ ജീവിച്ചു എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത് എന്നായിരുന്നു മകളുടെ മറുപടി. വളരെ സങ്കടഭരിതമായ അമ്മ എത്ര സമാധാനിപ്പിക്കാൻ മകളെ ശ്രമിച്ചിട്ടും അതെല്ലാം പരാജയപ്പെട്ടു. അവസാനം അമ്മ അവരോടായി പറഞ്ഞു, നിങ്ങളുടെ തീരുമാനം ഉറച്ചതാണെങ്കിൽ വിവാഹാവസരത്തിൽ ആരംഭിച്ച അക്കൗണ്ടിലെ പണം 2 പേരും കൂടി ചെലവഴിച്ചിട്ട് വന്നാൽ മതി. പരാജയപ്പെട്ട വിവാഹത്തിൻ്റെ ഓർമ്മയ്ക്ക് ഇനിയൊന്നും സൂക്ഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. മകള് ഉടനെ അൽമറയിൽ നിന്നും പാസ്ബുക്ക് എടുത്തു. 3 വർഷം കൊണ്ട് വലിയൊരു തുക തന്നെ അതിൽ നിക്ഷേപിച്ചിരുന്നു. അവൾ മറുവശത്ത് ഓരോന്നോരോന്നും നിക്ഷേപിച്ചതിൻ്റെ കാരണങ്ങളെ വായിച്ചു. വിവാഹശേഷമുള്ള ആദ്യ ക്രിസ്മസ് 2000, വിവാഹശേഷമുള്ള ഭർത്താവിൻ്റെ ആദ്യ പിറന്നാൾ 1000, ഭർത്താവിന് പ്രൊമോഷൻ ലഭിച്ചു 2000, വിവാഹ വാർഷികം, ഭർത്താവിൻ്റെ സ്നേഹനീതികളായ മാതാപിതാക്കളോടൊപ്പം അവധി ആഘോഷിക്കുന്നതിനായുള്ള യാത്ര, ഗർഭിണിയായതിൻ്റെ സന്തോഷത്തിന്, മോൻ്റെ ആദ്യത്തെ ജന്മദിനം, ഞാൻ ആശുപത്രിയിൽ കിടന്ന 1 മാസം മുഴുവൻ ഭർത്താവ് അവധിയെടുത്ത് പരിപാലിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് 2000. ഇങ്ങനെ നല്ല സന്തോഷകരമായ അനുഭവങ്ങളുടെ നീണ്ട പട്ടികയായിരുന്നു അതിലുണ്ടായത്. മകള് ഇതിങ്ങനെ വായിച്ചപ്പോൾ അറിയാതെ കണ്ണുനീരിങ്ങനെ കവിളിത്തടങ്ങളിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. വൈകുന്നേരം തൻ്റെ ഭർത്താവ് ഓഫീസിൽ നിന്ന് എത്തിയപ്പോൾ പാസ്ബുക്ക് നീട്ടിയിട്ട് അമ്മയുടെ നിർദ്ദേശം അറിയിച്ചു. അല്പം കഴിഞ്ഞ് എന്തോ സാധനങ്ങൾ എടുക്കാനായി മുറിയിലേക്ക് കയറാൻ തുടങ്ങിയ അവൾ കണ്ടത് ഭർത്താവ് പാസ്ബുക്കിൻ്റെ മറുവശത്ത് എഴുതിയിരുന്ന ഓരോന്നും ശ്രദ്ധാപൂർവ്വം വായിക്കുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ പാസ്ബുക്കുമായി അവളുടെ അടുത്തെത്തി. അയാൾ അവളുടെ കരങ്ങളിൽ പിടിച്ചിട്ട് ചോദിച്ചു, കഴിഞ്ഞതൊക്കെ 2 പേർക്കും മനക്കാനുള്ളതല്ലേ ഉള്ളൂ? അതേന്ന് അവൾ തലയാട്ടുമ്പോൾ 2 പേരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, അംഗീകരിക്കാനും പൊരുത്തപ്പെടാനും വിഷമമുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലത്തെ നന്മകളെ പറ്റിയും പങ്കാളിയുടെ സ്നേഹത്തെ പറ്റിയുമൊക്കെ ഇങ്ങനെ ചിന്തിക്കണം. ആ സമയത്ത് വൈകാരികമായ തീരുമാനങ്ങൾ എടുത്താൽ ചിലപ്പോൾ അത് നമ്മളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ചിലപ്പോൾ താഴ്ന്നു കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ വലിയ ഉയർച്ചകൾക്ക് കാരണമായിരിക്കും.